അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹുബ്ബുൽ ഔലിയ എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എരുമാട് സൂഫി ഷഹീദിൻ്റെ ഹളറത്തിലേക്ക് പോകുന്ന യാത്രയിലാണുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ പൊരുത്തപ്പെട്ട യാത്രയാക്കി തെരുമാറാകട്ടെ. ഉറക്കം വരാതിരിക്കാനും നട്ടപ്പാതിരാ സമയം ആയതുകൊണ്ടും ദുആക്ക് ഉത്തരമുള്ളതുകൊണ്ടും ഈ അവസരം നമ്മൾ ഉപയോഗപ്പെടുത്തുകയാണ്. അള്ളാഹു കബൂലാക്കട്ടെ. ഇലാ ഹളറത്തി നബിയിൽ മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ഇലാ ഹളറത്തി അസ്ഹാബുൽ ബദരിയ്യീന വൽ ഉഹദിയ്യീന വൽ ഹന്ദഖീന വൽ ഹുനൈനീന وتبوقين كل الصحابة كلهم أجمعين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. إلى حضرة غوث الأعظم محي الدين شيخ عبد القادر الجيلاني قدس الله سره العزيز. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. إلى حضرة أحمد بن الكبير الرفاعي قدس الله سره العزيز. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. إلى حضرة سلطان الهند خواجہ معین الدین الجستی الأجمیری قدس اللہ سرہ العزیز. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. إلى حضرة എരുമാട് സൂഫി ഷഹീദ് റളിയല്ലാഹു അൻഹും. അൽ ഫാത്തിഹ. أعوذ بالله من الشيطان الرجيم.
بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. إلى حضرة يرماد سيد الثقافة قدس الله سره العزيز الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. അല്ലാഹ് എരുമാട് സൂഫി ഷഹീദിൻ്റെ ഹളറത്തിലേക്കുള്ള യാത്രയാണ്. അല്ലാഹ് നീ കബൂലാക്കണേ. അല്ലാഹ് നീ പൊരുത്തപ്പെട്ട ഒരു യാത്രയാക്കണേ. അല്ലാഹ് ഞങ്ങൾ എന്തുദ്ദേശിച്ചാണോ ആ മഹാൻ്റെ ഹളറത്തിലേക്ക് പുറപ്പെട്ടത്, ആ ഉദ്ദേശങ്ങളൊക്കെ ഞങ്ങൾക്ക് നീ നിറവേറ്റി തരണേ. അല്ലാഹ് എരുമാട് സൂഫി ഷഹീദ് ഞങ്ങളെ ഏറ്റെടുക്കണേ. അല്ലാഹ് അവിടുത്തെ ഹളറത്തിലേക്കുള്ള യാത്രയുടെ ദൂരം നീ കുറക്കണേ. അല്ലാഹ് ഇലാ ഹളറത്തി നാഗൂർ ഷാഹുൽ ഹമീദ് മീറാനുൽ വലിയില്ലാഹ് ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. إلى حضرتي മുത്തുപ്പേട്ട ഡോക്ടർ ദാവൂദ് വലിയില്ലാഹ് ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. إلى حضرتي سيد الشهداء إبراهيم باتشاه يارواടി قدس الله سره العزيز الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم
ولا الضالين آمين. إلى حضرة سيد الشهداء أبو طاهر شهيد ولي الله أربادي قدس الله سره العزيز. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. إلى حضرتي إلى حضرتي يا أرواح الشهداء كلهم أجمعين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. إلى حضرة ما ينقلم شهداء أربادي قدس الله سره العزيز. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. إلى حضرة صدقة الله القاهري كيلكرا قدس الله سره العزيز. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. الله الله നീ സ്വീകരിക്കണേ റബ്ബേ. ഞങ്ങളുടെ പുതിയ ഈ ഹൈവേ റോട്ടിലേക്കൂടുള്ള യാത്ര നീ അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. അപകട മരണങ്ങളിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാ. എരുമാട് സൂഫി ഷഹീദിൻ്റെ ഹളറത്തിലേക്കുള്ള യാത്ര നീ പൊരുത്തപ്പെട്ട ഒരു യാത്രയാക്കണേ അല്ലാ. വിദേശത്തേക്ക് പോയി ഒരു ഹൈറായ ജോലി കിട്ടിയാൽ എരുമാട് സൂഫിക്ക് 500 രൂപ സംഭാവന ചെയ്ത ഒരാശിക്ക് മോന് പണം തന്നിട്ടുണ്ട്. നീ സ്വീകരിക്കണേ അല്ലാ. ആ നീർച്ചക്കടം നീ വീട്ടണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾ കുറച്ച് അസ്തഗ്ഫിറുല്ലാ ചൊല്ലുകയാണ്, ഇസ്തിഗ്ഫാർ ചൊല്ലുകയാണ്. നീ സ്വീകരിക്കണേ അല്ലാ. ഈ നട്ടപ്പാതിരാ സമയത്ത് ഞങ്ങൾ ചെയ്തു പോയ സകല പാപങ്ങളും ഞങ്ങൾക്ക് നീ
പുറത്തു തരണേ അല്ലാ. ഈ ചാനൽ കാണുന്നവർക്കൊക്കെ നീ പുറത്തു കൊടുക്കണേ അല്ലാ. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, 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 അസ്തഗ്ഫിറുല്ലാഹൽ അലീം. ഇലാഹി അന്ത മഖ്സൂദി വയലാക മത്ലൂബി. ഇലാഹി അന്ത മഖ്സൂദി വയലാക മത്ലൂബി.
അല്ലാ അല്ലാ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾ ചെയ്തു പോയ സകല പാപങ്ങളും പുറത്തു തരണേ അല്ലാ. ഞങ്ങൾക്ക് നീ മാപ്പ് തരണേ അല്ലാ. ഞങ്ങൾക്ക് നീ ഹിദായത്ത് തരണേ അല്ലാ. ഇലാ ഹളറത്തി പാലക്കാട് മഞ്ഞക്കുളം ശുഹദാ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് ഫാത്തിഹ. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. يهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. إلى حضرة അമ്പംകുന്ന് വീരാനൊലിപ്പാപ്പാൻ്റെ ഹളറത്തിലേക്ക് അൽ-ഫാത്തിഹ. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. يهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. إلى حضرتي വരവൂര് മസ്താനി പാപ്പാൻ്റെ ഹളറത്തിലേക്ക് അൽ-ഫാത്തിഹ. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. يهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. إلى حضرتي آلور മക്കാച്ചിപ്പാവ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. يهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. الله الله നീ കബൂലാക്കണേ അല്ലാ. നിന്റെ ഔലിയാക്കന്മാരെ ഹളറത്തിലേക്ക് ഞങ്ങൾ ഈ നട്ടപ്പാതിരാ സമയത്ത് നാഷണൽ ഹൈവേയിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഞങ്ങളുടെ സമയം വേസ്റ്റാക്കാതെ റബ്ബായ നിനക്ക് ഫാത്തിഹ ഓതി മഹാന്മാർക്ക് ഹദിയ ചെയ്യുന്നു അല്ലാ. നീ കബൂലാക്കണേ അല്ലാ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ. കാലിക്കറ്റ് അങ്ങോട്ടാണ്, കണ്ണൂർ അങ്ങോട്ടാണ്, അങ്ങോട്ട് നേരെ ഇലാ ഹളറത്തി കോമുഷഹീദ് കൂടല്ലൂർ അൽ-ഫാത്തിഹ. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. يهدنا الصراط المستقيم صراط الذين أنعمت عليهم
غير المغضوب عليهم ولا الضالين آمين. إلى حضرة വാപ്പുട്ടി മസ്താൻ കൂടല്ലൂർ الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. إلى حضرة കൂടല്ലൂർ പള്ളിക്കാട്ടിലെ അന്ത്യവിശ്രമം കൊള്ളുന്ന ഞങ്ങളുടെ മാതാപിതാക്കൾ, ജ്യേഷ്ഠന്മാർ, അനുജന്മാർ, കൂട്ടുകുടുംബാദികൾ ഖബറിലുണ്ട്. അയൽവാസികൾ ഖബറിലുണ്ട്. ഞങ്ങളിൽ നിന്ന് മരിച്ചുപോയി ഈ ചാനലിൽ പങ്കെടുക്കുന്ന, ഈ യാത്രയിൽ പങ്കെടുക്കുന്ന പലവരുടെയും മരിച്ചുപോയ മാതാപിതാക്കൾ ഖബറിലുണ്ട്. എല്ലാവരുടെ ഖബറിലേക്കും അൽ-ഫാത്തിഹ. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. الله الله നീ സ്വീകരിക്കണേ അല്ലാ. പെരുമ്പടപ്പ് പുത്തമ്പള്ളി കുഞ്ഞഹമ്മദ് മുസ്ലിയാരുടെ ഹളറത്തിലേക്ക് അൽ-ഫാത്തിഹ. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. إلى حضرتي വെളിയങ്കോട് ഉമർ ഖാളി റളിയല്ലാഹു അൻഹും അൽ-ഫാത്തിഹ. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. إلى حضرة والنان زين الدين مقدوم رضي الله عنهم الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. الله الله നീ സ്വീകരിക്കണേ അല്ലാ. إلى حضرتي سيد الأبي منبرمي قدس الله سره العزيز الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين.
إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. إلى حضرة سيم ولي الله المدبوري قدس الله سره العزيز الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. إلى حضرة يرماد صوفي شهيد رضي الله عنهم الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. الله الله നീ സ്വീകരിക്കണേ റബ്ബേ. എല്ലാ മഹ്ലൂക്കും കിടന്നുറങ്ങുന്ന ഈ നട്ടപ്പാതിരാ സമയത്ത് നാഷണൽ ഹൈവേയിലൂടെ എരുമാട്ടിലേക്കുള്ള യാത്രാ സമയത്ത് നിൻ്റെ മുന്നിലേക്ക് രണ്ട് കൈകളും ഉയർത്തി റബ്ബായ നിന്നോട് ഞങ്ങൾ ചോദിക്കുന്നു അല്ലാ, ഞങ്ങളുടെ യാത്ര നീ പൊരുത്തപ്പെട്ട യാത്രയാക്കി തരണേ അല്ലാ. എരുമാട് സൂഫി ഇഷ്ടപ്പെട്ട യാത്രയാക്കി തരണേ അല്ലാ. അവിടുന്ന് ഞങ്ങളെ ഏറ്റെടുക്കണേ അല്ലാ. അവിടുന്ന് ഞങ്ങളെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകണേ അല്ലാ. പല മുറാദുകളും വെച്ചിട്ടുള്ള യാത്രയാണ്, പല ആഗ്രഹങ്ങളും മനസ്സിൽ കരുതിയിട്ടുള്ള യാത്രയാണ്. നീ സ്വീകരിക്കണേ അല്ലാ, ഹസിലാക്കി തരണേ അല്ലാ. ഇനി എരുമാട് സൂഫി റളിയല്ലാഹു അൻഹുവിന് 11 ഫാത്തിഹ ഓതിയിട്ട് കുറച്ച് സ്വലാത്തും ചൊല്ലിയിട്ട് നമുക്ക് ദുആ ചെയ്യേണ്ടതുണ്ട്. അല്ലാ നീ തൗഫീഖ് ചെയ്യണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ. കണ്ണൂര് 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 കണ്ണൂര്. ഇലാ ഹളറത്തി സിയം വലില്ലാഹിൽ മടബൂരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅ്ബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ ആമീൻ. ഇലാ ഹളറത്തി സിയം വലിയില്ലാൻ്റെ ഉമ്മയുടെയും അവിടുത്തെ ഉപ്പയുടെയും അവിടുത്തെ ഷെയ്ഖിൻ്റെയും ഹളറത്തിലേക്ക് അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ
الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين إلى حضرة കളന്തോട് അബ്ദുൽ കരീം മുസ്ലിയാർ അവിടുത്തെ ഹളറത്തിലേക്ക് അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅ്ബുദു വഇയ്യാക നസ്തഈൻ اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. എരുമാടുക്ക് 11 ഫാത്തിഹ ഓതാൻ തീരുമാനിച്ചപ്പോഴാണ് മഹാനായ CM മടവൂരിൻ്റെ ഉമ്മയെ ഓർമ്മ വന്നത്, ഉപ്പയെ ഓർമ്മ വന്നത്, ഷെയ്ഖിനെ ഓർമ്മ വന്നത്. കളന്തോട് കരീം മുസ്ലിയാർ എരുമാടിൻ്റെ സത്താണ്. അവരെയും ഓർമ്മ വന്ന് അവിടുത്തേക്കൊക്കെ ഫാത്തിഹ ഓതിയതിന് ശേഷം ഞങ്ങൾ എരുമാട് സുഫി ഷഹീദിൻ്റെ ഹളറത്തിലേക്ക് അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. എമിഗ്രേഷൻ അടക്കം പാസ്പോർട്ട് നാളെ അതിന് ചെല്ലാൻ പറഞ്ഞ ദിവസമാണ്. നാളെയല്ല, മറ്റന്നാ. അല്ലാഹുവേ, ഈ യാത്ര കഴിഞ്ഞു പോയിട്ട് പാസ്പോർട്ട് ഓഫീസിലേക്ക് പോകേണ്ടവൻ ഈ യാത്രയിലുണ്ട്. എളുപ്പമാക്കി കൊടുക്കണേ അല്ലാ. എരുമാട് സൂഫി ഷഹീദിൻ്റെ ഹക്ക് കൊണ്ട് പാസ്പോർട്ടിൻ്റെ എമിഗ്രേഷൻ അടക്കം അത് ഖൈറായ രൂപത്തിൽ പെട്ടെന്ന് ലഭിക്കാൻ നീ തൗഫീഖ് നൽകണേ അല്ലാ. ഈ നട്ടപ്പാതിരാ സമയത്ത് സൂഫി ഷഹീദിനെ തവസ്സലാക്കി നിന്നോട് ഞങ്ങൾ ചോദിക്കുന്നു അല്ലാ, എമിഗ്രേഷൻ അടക്കം പാസ്പോർട്ട് വളരെ എളുപ്പത്തിൽ കിട്ടി അതുകൊണ്ടുള്ള ഉപകാരം എളുപ്പമാക്കണേ അല്ലാ. ഖൈറായ രാജ്യത്തേക്ക് എളുപ്പം തിരിച്ചു പോകാൻ നീ തൗഫീഖ് നൽകണേ അല്ലാ. നീ തൗഫീഖ് നൽകണേ അല്ലാ. എരുമാട് സൂഫി റളിയല്ലാഹു അൻഹും. അൽ ഫാത്തിഹ.
بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين يهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين يهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين يهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين يهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين يهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين يهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين يهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين يهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم
قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد بسم الله الرحمن الرحيم قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس صدق الله العلي العظيم وصدق بلغ رسوله النبي الكريم ونحن على ذلك من الشاهدين الشاكرين والحمد لله رب العالمين. الله അല്ലാ അല്ലാ നീ സ്വീകരിക്കണേ അല്ലാ, നിന്റെ അടുക്കൽ സ്വീകാര്യമായ ഒരു അമലാക്കണേ അല്ലാ. അല്ലാഹുവേ എരുമാട് സൂഫി ഷഹീദിൻ്റെ ഹളറത്തിലേക്ക് പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനോദി ഹദിയ ചെയ്തിട്ടുണ്ട്. നട്ടപ്പാതിരാ സമയത്ത് നാഷണൽ ഹൈവേയിലൂടെ ഞങ്ങൾ ഇതാ സൂഫി ഷഹീദിനെ തേടി എത്തുന്നു അല്ലാ. ഒരപകടങ്ങളുമില്ലാതെ, ഒരു മുസീബത്തും ഇല്ലാതെ, ഒരു വിഷമവുമില്ലാതെ എരുമാട് സൂഫി ഷഹീദിൻ്റെ ഹളറത്തിൽ എത്തിച്ചു തരണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾ ഈ യാത്ര പുറപ്പെടാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം ഞങ്ങളുടെ മരുമകൾക്ക് അല്ലാ, ഞങ്ങളുടെ പൊന്നുമോക്ക് വയറ്റിൻ്റെ ഉള്ളിൽ ഒരു മുഴ കണ്ടപ്പോൾ ഡോക്ടറുടെ അരികിൽ ചെന്നപ്പോൾ ഓപ്പറേഷനാണ് വിധി പറഞ്ഞത്. ഞങ്ങൾ എരുമാട് സൂഫി ഷഹീദിനെ തവസ്സലാക്കി അവിടുത്തേക്കൊരാട്ടിനെ നീർച്ച വെച്ച് ഡോക്ടറുമായി സമീപിച്ചു, മരുന്നുകളും കഴിച്ചു. റബ്ബായ നീ ശിഫ തന്നല്ലോ അല്ലാ, അത് ഞങ്ങൾക്ക് ശിഫയായി കിട്ടിയല്ലോ അല്ലാ. അതിൻ്റെ ഫർലാക്കപ്പെട്ട ആ നീർച്ച ഞങ്ങൾ നിറവേറ്റാനുള്ള ഉദ്ദേശത്തിലുള്ള യാത്രയാണ് അല്ലാ. നീ കബൂലാക്കണേ അല്ലാ. ആ രോഗം ശരീരത്തിൽ നിന്ന് തുടച്ചു മാറ്റണേ അല്ലാ. ശരീരങ്ങൾ ശുദ്ധീകരിക്കണേ അല്ലാ. ഒരു രോഗത്തിൻ്റെയും ഒരു രോഗാണുക്കളും ആ ശരീരത്തിൽ ഇനിയൊന്നങ്ങോട്ട് കാണിക്കല്ലേ അല്ലാ. എരുമാട് സൂഫി ഷഹീദിൻ്റെ ഹക്കുകൊണ്ട് ഇനി ആ രോഗമല്ല ഒരു രോഗവും തന്നേക്കല്ലേ അല്ലാ. അവിടുത്തെ നേർച്ചയിലേക്ക് മാംസം കൊടുക്കുക എന്ന ഉദ്ദേശത്തോടുകൂടി ഒരാട്ടിൻ്റെ പൈസ അവിടത്തേക്ക് നീർച്ച വെച്ചിട്ടുണ്ട്. അള്ളാഹു തൗഫീഖ് ചെയ്താൽ ഞങ്ങളുടെ യാത്രയിൽ അത് ഞങ്ങൾ വീട്ടുന്നതാണ് അല്ലാ. നീ കബൂലാക്കണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ. ഇനി ഞങ്ങളുടെ ശൈഖുന ഞങ്ങൾക്ക് ചൊല്ലാൻ പറഞ്ഞു തന്ന സ്വലാത്താണ് ചൊല്ലുന്നത്. അത് കഴിഞ്ഞാൽ ഞങ്ങൾ ദുആ ചെയ്യും. റബ്ബേ, നീ സ്വീകരിക്കണേ അല്ലാ. പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനോദിയതിൽ തെറ്റുകളോ കുറ്റങ്ങളോ കുറവുകളോ പോരായ്മകളോ വന്നു പോയിട്ടുണ്ടെങ്കിൽ വിട്ടുപുറത്ത് മാപ്പ് നൽകണേ അല്ലാ. ഹുബ്ബുൽ ഔലിയ എന്ന ഈ ചാനൽ ലക്ഷോപിലക്ഷം ജനങ്ങൾ കാണുമ്പോൾ
അവരുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങളൊക്കെ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. അവർക്ക് കൂടിയുള്ള യാത്രയാണ്, അവർക്ക് കൂടിയുള്ള ദുആയാണ്. നീ സ്വീകരിക്കണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. മുസ്തഫ ഹാജ് പറഞ്ഞാ എന്നാ സ്വലാത്തൊന്ന് ഉറക്കെ ചൊല്ലിയും. മുത്തുനബിക്കുള്ള സ്വലാത്താണ്, അങ്ങ് മദീനയിലേക്ക് എത്തട്ടെ. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. എല്ലാവരും ഉറക്കെ ചൊല്ലി സ്വലാത്താണ്. പെണ്ണുങ്ങളെയല്ലടാ. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. പെണ്ണുങ്ങൾ ഉറക്കച്ചെല്ലണ്ടെന്ന് പറഞ്ഞ് സലാത്തില്ലെണ്ടെന്ന് പറഞ്ഞിട്ടില്ല കേട്ടോ. അവിടെ എല്ലാവരും സലാത്തില്ലേക്കോളി. ഈ സലാത്ത് നമ്മൾ മദീനയിലേക്കാണ് ചെല്ലുന്നത്. അല്ലാ നീ എത്തിക്കണേ അല്ലാ. റൗളാ ഷരീഫിലേക്ക് ഞങ്ങൾ ചൊല്ലുന്ന സ്വലാത്തിന് നീ എത്തിക്കണേ അല്ലാ. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم.
اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد
وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. അല്ലാഹ് അല്ലാഹ് നീ സ്വീകരിക്കണേ റബ്ബേ. നമ്മൾ ദ്വാരക്കാട്ടോ ജി, എല്ലാവരും ആമീൻ പറയോ? ആത്മാർത്ഥമായിട്ട് ആമീൻ പറഞ്ഞു വിളിച്ചോ? നമ്മൾ ദ്വാരക്കാൻ പോവാ. എല്ലാവരും തുടങ്ങിയ അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. اللهم صل على سيدنا محمد وعلى آل سيدنا محمد حمدا يوافي نعمه ويكافي مزيدا. يا ربنا لك الحمد كما ينبغي لجلال وجهك وعظيم سلطانك. سبحانك لا نحصي ثناء عليك أنت كما أثنيت فلك الحمد حتى ترضى. تطرنيا آمين بري. اللهم أوصل مثل ثواب ما قرأناه من القرآن العظيم ما صليناه وسلمناه هذه هدية واصلة ورحمة نازلة وبركة شاملة منا إلى حضرة نبي المصطفى محمد صلى الله عليه وسلم ثم إلى أرواح المسلمين عامة إنك على كل شيء قدير. اللهم ارحم يا رب ربتهم وعنيش وعشتهم وامي روعتهم ونفس قربتهم ونفر محلتهم وارفع درجتهم وكلنا ولهم وليا وبنا وبهم وفيا. اللهم صل صلاة كاملة وسلم سلاما داما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به روائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. أرحم الراحمين يا രാജരക്ഷിതാവായ ലോകത്തിൻ്റെ ഉടമസ്ഥനായ യജമാനനായ അല്ലാഹ്, ഞങ്ങൾ ഓതിയ ഫാത്തിഹ മഹാന്മാരായ അമ്പിയാക്കൾ, ഔലിയാക്കൾ, സദാത്യങ്ങൾ, സ്വാലിഹീങ്ങൾ, മുഅ്മിനീങ്ങളെ ദർബാറിൽ എത്തിക്കണേ അല്ലാഹ്. ഞങ്ങളിൽ നിന്ന് മരിച്ചുപോയവരുടെ ഖബറിൽ ഇതിൻ്റെ മിസ്ല സവാബിനെ നീ എത്തിക്കണേ അല്ലാഹ്. ഞങ്ങൾ ഓതിയത് നീ സ്വീകരിക്കണേ അല്ലാഹ്.
അല്ലാഹുവേ, ഞങ്ങൾ ഈ വാഹനത്തിൽ കയറിയത് എരുമാട് സൂഫി ഷഹീദിൻ്റെ ഹളറത്തിലേക്ക് പോകാൻ വേണ്ടിയാണ്. ആ യാത്ര നീ ശുഭയാത്രയാക്കണേ അല്ലാ, നീ സ്വീകരിക്കുന്ന യാത്രയാക്കണേ അല്ലാ, നീ പൊരുത്തപ്പെട്ട യാത്രയാക്കണേ അല്ലാ. ഈ യാത്രയുടെ ദൂരത്തിന് നീ കുറച്ച് തരണേ അല്ലാ. ഈ യാത്രയിൽ നീ ഒരു ബുദ്ധിമുട്ടും തന്നേക്കല്ലേ അല്ലാ, ഒരു വിഷമവും തന്നേക്കല്ലേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾ അറിഞ്ഞും അറിയാതെയും വലുതും ചെറുതും രഹസ്യവും പരസ്യവുമായ ഒരുപാട് ദോഷങ്ങൾ ചെയ്തവരാണ്, പാപികളാണ്, ദോഷികളാണ്. പുറത്തു തരണേ അല്ലാ. ഈ നട്ടപ്പാതിരാ സമയത്ത് നിന്നോട് ഞങ്ങൾ പൊറുക്കലിനെ തേടുന്നു അല്ലാ. ഇസ്തിഗ്ഫാർ ചൊല്ലി പൊറുക്കലിനെ ചോദിക്കുന്നു അല്ലാ. പുറത്തു തരണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾക്ക് നീ ഹിദായത്ത് തരണേ അല്ലാ. ഞങ്ങൾക്ക് നീ ഇൽമിനെ നൽകണേ അല്ലാ. ഞങ്ങൾക്ക് നീ അറിവിനെ തരണേ അല്ലാ. ഞങ്ങളെ അറിവില്ലായ്മ കൊണ്ട് എന്തെങ്കിലും പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും പ്രവർത്തിച്ചു പോയിട്ടുണ്ടെങ്കിൽ പുറത്തു തരണേ അല്ലാ, പുറത്തു തരണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ മക്കൾ ഞങ്ങൾക്ക് കൺകുളിരാക്കി തരണേ അല്ലാ. ഞങ്ങളെ മക്കളെ നീ സ്വാലിഹീങ്ങളാക്കി തരണേ അല്ലാ. ഞങ്ങളെ മക്കൾ രാവിലെ സുബ്ഹി നിസ്കരിച്ച് അല്ലാ മദ്രസയിലേക്ക് പുറപ്പെടുന്ന മക്കളുണ്ട്. ഇൽമു നൽകണേ അല്ലാ. സ്കൂളുകളിലേക്ക് യാത്രപ്പെടുന്ന മക്കളുണ്ട്. അറിവ് നൽകണേ അല്ലാ. +1 +2 പഠിക്കുന്ന മക്കളുണ്ട്. നല്ല മാർക്ക് നൽകണേ അല്ലാ. അവരുദ്ദേശിക്കുന്ന രൂപത്തിലുള്ള വിജയം നൽകണേ അല്ലാ. അവരുദ്ദേശിക്കുന്ന രൂപത്തിലുള്ള വിദ്യാഭ്യാസം നൽകണേ അല്ലാ. നല്ല ഉയർച്ച നൽകണേ അല്ലാ. അവർക്ക് നീ നല്ല അറിവിനെ നൽകണേ അല്ലാ. നല്ല കഴിവുള്ള മക്കളാക്കണേ അല്ലാ. അല്ലാഹുവേ, ആ മക്കൾ ഞങ്ങൾക്ക് കൺകുളിരാക്കി തരണേ അല്ലാ. ആ മക്കൾ ഞങ്ങൾക്ക് സമ്പത്താക്കി തരണേ അല്ലാ. ആ മക്കൾക്ക് നല്ല തൊഴിൽ നൽകണേ അല്ലാ. ആ മക്കൾക്ക് നല്ല തൊഴിൽ നൽകണേ അല്ലാ. അവർക്കൊരു വീട് നൽകണേ അല്ലാ. അവർക്കാവശ്യമായ എല്ലാം നീ നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ മക്കൾ കണ്ണെത്താ ദൂരത്താണ്. അവർ പലതരത്തിലുള്ള ജോലികളിൽ ഏർപ്പെട്ടവരാണ്. അവർ പലതരത്തിലുള്ള ടെൻഷൻ അനുഭവിക്കുന്നവരാണ്. അവർക്ക് നീ സുഖം നൽകണേ അല്ലാ. അവർക്ക് നീ സമാധാനം നൽകണേ അല്ലാ. അവർക്ക് നീ സന്തോഷം നൽകണേ അല്ലാ. ഞങ്ങൾക്ക് പലതരത്തിലുള്ള വിഷമങ്ങളും വരുമ്പോഴൊക്കെ ഞങ്ങളെ മക്കളോടല്ലേ പറയുക. അത് മക്കളോട് പറയുന്ന സമയത്ത് ഞങ്ങളെ വിഷമിപ്പിക്കുന്ന വാക്കൊന്നും ഒരു മക്കളിൽ നിന്നും വന്നേക്കല്ല അല്ലാ. അല്ലാഹുവേ, മക്കൾ പല വേജാറിലാകും, മക്കൾ പല ടെൻഷനിലാകും. ആ സമയത്തൊന്നും ഞങ്ങൾക്ക് അവരെ വേദനിപ്പിക്കുന്ന വാക്കൊന്നും പറയാൻ
വിധി കൂട്ടല്ലേ അല്ലാ. ഞങ്ങളെ ക്ഷമ അറ്റുപോകുമ്പോൾ ഞങ്ങളെ മക്കളെ ഞങ്ങൾ വല്ലതും പറഞ്ഞു പോയാൽ അതിന് നീ അപ്പം തന്നെ പ്രതിഫലം കാട്ടല്ലേ അല്ലാ. മക്കൾക്ക് നീ പുറത്തു കൊടുക്കണേ അല്ലാ. മക്കളെ സന്മാർഗികളാക്കണേ അല്ലാ. ചെലവിന് കാശ് തരാത്ത സമയത്തും അല്ലാ, ആവശ്യങ്ങൾ പലതും പറയുന്ന സമയത്തും അവർ പ്രതികരിക്കാതെ വരുമ്പോൾ വിഷമിക്കാറുണ്ട് അല്ലാ. ആ വിഷമം അവർക്ക് ഒരു കണ്ണീരാക്കല്ലേ അല്ലാ. അവർക്ക് വീട് വേണ്ടുന്നവരുണ്ട്, വീടുണ്ടാക്കി കൊടുക്കണേ അല്ലാ. ജോലി വേണ്ടവരുണ്ട്, അവർക്ക് ജോലി ഉണ്ടാക്കി കൊടുക്കണേ അല്ലാ. വിസ നഷ്ടപ്പെട്ട് വന്ന പൊന്നുമോനുണ്ട്, അവന് വിസ സമ്പാദിച്ച് വീണ്ടും വിദേശത്തേക്ക് പോകാൻ നീ തൗഫീഖ് ചെയ്യണേ അല്ലാ. ആ പൊന്നുമോന് നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. ആരോഗ്യം ആഫിയത്തും നൽകണേ അല്ലാ. പൊരുത്തവും നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ മക്കളെ ഞങ്ങൾക്ക് സമ്പത്താക്കി തരണേ അല്ലാ. ഞങ്ങളെ മക്കളെ ഞങ്ങൾക്ക് കൺകുളിരാക്കി തരണേ അല്ലാ. ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും മക്കളെയും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൽ അടിയുറച്ച് നിർത്തണേ അല്ലാ. ഒരു മദ്യപാനിയാക്കല്ലേ അല്ലാ. ഒരു ലഹരി ഉപയോഗിക്കുന്ന മക്കളാക്കല്ലേ അല്ലാ. അങ്ങനെ ഉപയോഗിക്കുന്ന മക്കളുണ്ടെങ്കിൽ ആ ദുശ്ശീലത്തിൽ നിന്ന് എരുമാട് സൂഫി ഷഹീദിൻ്റെ ഹക്ക് കൊണ്ട് നല്ല മോനാക്കി തരണേ അല്ലാ. ഞാൻ വരുന്ന സമയത്ത് 500 രൂപ തന്ന് മോന് എരുമാട് സൂഫിക്ക് നീർച്ച വെച്ചതാണ്. അവർക്ക് ഹൈറായ തൊഴിൽ കിട്ടാൻ വേണ്ടി പറഞ്ഞു തന്നിട്ടുണ്ട്. അല്ലാ, നീ ഹൈറായ തൊഴിൽ നൽകണേ അല്ലാ. വിദേശത്തേക്ക് ജോലി തേടി പോയിട്ടുള്ളൊരു സുഹൃത്തിൻ്റെ മോനുണ്ട്, അവർക്ക് നല്ല റാഹത്തുള്ള ഒരു തൊഴിൽ നൽകണേ അല്ലാ. മഹ്ലറത്തുൽ ബദരിയക്ക് 500 രൂപ നീർച്ച തന്നിട്ടുണ്ട്. ഔസുല്ലാമിൻ്റെ ഹക്ക് കൊണ്ട്, ബദരീങ്ങളെ ഹക്ക് കൊണ്ട്, എരുമാട് സൂഫി ഷഹീദിൻ്റെ ഹക്ക് കൊണ്ട് വിദേശത്തേക്ക് പോയ പൊന്നുമോനിക്ക് നല്ലൊരു ജോലി നീ നൽകണേ അല്ലാ. ഈ പാതിരാ സമയത്ത് എന്നോട് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചത്, ദുആ ചെയ്യാൻ പറ്റിയ സമയം ഇതാണെന്ന് കണ്ടിട്ടാണ്. നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബേ, എൻ്റെ ഹിത്താത്ത എൻ്റെ പൊന്നുമോനിക്ക് വേണ്ടി ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. മദ്യപാനത്തിൽ നിന്ന് രക്ഷ നൽകണേ അല്ലാ. അവർക്ക് വിദേശത്തേക്ക് തന്നെ പോകാൻ വഴി തുറക്കണേ അല്ലാ. നല്ല മോനാക്കണേ അല്ലാ. മാതാപിതാക്കളെ കണ്ണീര് നീ ഒന്ന് കാണണേ അല്ലാ. ആ മോനെ ഒന്ന് നീ നന്നാക്കി കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ഞാൻ എരുമാട്ടിക്ക് പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ ഒരു സഹോദരൻ 500 നേർച്ച തന്നിട്ടുണ്ട്. കബൂലാക്കണേ അല്ലാ. അവൻ്റെ തൊഴിൽ ബർക്കത്ത് നൽകണേ അല്ലാ. അല്ലാഹുവേ, ഹജ്ജും ഉംറയും ചെയ്യാൻ ഭാഗ്യം നൽകണേ അല്ലാ. ഉംറക്ക് പോകാൻ തീരുമാനിച്ചവരുണ്ട്, പറഞ്ഞ സമയത്ത് തന്നെ ഉംറക്ക് പോകാൻ അവർക്ക് നീ തൗഫീഖ്
നൽകണേ അല്ലാ. പലവരും ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അവരുടെ ഹലാലായ എല്ലാ മുറാദുകളും ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. എൻ്റെ ഇത്താത്ത ഈ വണ്ടിയിലുണ്ട്, ജ്യേഷ്ഠൻ ഈ വണ്ടിയിലുണ്ട്, അനുജൻ ഈ വണ്ടിയിലുണ്ട്. അല്ലാഹുവേ, എൻ്റെ മരുമക്കളും അവരുടെ ഉമ്മയും ഈ വണ്ടിയിലുണ്ട്. അവരൊക്കെ എന്തൊക്കെ ആഗ്രഹിച്ചിട്ടുണ്ടോ അത് മുഴുവനും നീ യാത്രയുടെ ഹക്ക് കൊണ്ട് സാധിപ്പിച്ച് കൊടുക്കണേ അല്ലാ. ഞങ്ങളുടെ ശരീരത്തിലുള്ള സകല വേദനകളും നീ മാറ്റിത്തരണേ അല്ലാ. സകല രോഗാണുക്കളെയും നീ നശിപ്പിച്ചു കളയണേ അല്ലാ. എല്ലാ രോഗങ്ങളും നീ മാറ്റിത്തരണേ അല്ലാ. അർഹമുറാഹിമീനായ രാജരക്ഷിതാവായ മലിക്കുൽ ജബ്ബാറായ അല്ലാ, ഞങ്ങളെ സിഹറന്മാരെ സിഹറിൽ നിന്നും, കിബറന്മാരെ കിബറിൽ നിന്നും, ഫിത്തനക്കാരെ ഫിത്തനിൽ നിന്നും, കണ്ണേറന്മാരെ കണ്ണിൽ നിന്നും ഞങ്ങളെ നീ കാക്കണേ അല്ലാ, കാക്കണേ അല്ലാ. എല്ലാ മുസീബത്ത് ബലാലും തട്ടി ദൂരത്താക്കണേ അല്ലാ, തട്ടി ദൂരത്താക്കണേ അല്ലാ. നല്ല കുടുംബ ബന്ധം പുലർത്തണേ അല്ലാ. സ്നേഹമുള്ള മക്കളാക്കണേ അല്ലാ. ഉപ്പയും മക്കളും നല്ല സ്നേഹത്തിലാക്കണേ അല്ലാ. ബന്ധുക്കളും കുടുംബങ്ങളും നല്ല സ്നേഹത്തിലാക്കണേ അല്ലാ. അയൽവാസികളും കുടുംബങ്ങളും നല്ല സ്നേഹത്തിലാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ ഈ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ ദുആനാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമുർ റഹീമീൻ. സല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈർ ഖൽഖി സയ്യിദിനാ മുഹമ്മദി വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂന വസലാമുൻ അൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. اللهم صل على محمد يا رب صل عليه وسلم. السلام عليكم